ഇന്ന് ന്യൂ ഇയർ സ്പെഷ്യലായിട്ടൊരു ചട്ടി കേക്കാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. ട്വിക്സ് ചോക്ലേറ്റ് വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ട്വിക്സ് ചട്ടി കേക്കാണ് കേട്ടോ. ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു കേക്ക് തന്നെയാണ് കേട്ടോ. കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ റെസിപ്പി എങ്ങനെയാണ് നോക്കാം കേട്ടോ. ചട്ടി കേക്ക് സെറ്റ് ചെയ്തെടുക്കുമ്പോൾ ഒഴിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ബട്ടർ സ്കോച്ചിൻ്റെ സോസ് ഉണ്ടാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു സോസ് പാൻ വെച്ചിട്ട് അതിലേക്ക് ഒരു അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തു. എന്നിട്ടൊരു 3 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. എന്നിട്ട് നമുക്കത് അനക്കാതെ വെക്കാം. അതിനുശേഷം കുറച്ച് കഴിഞ്ഞാൽ ഷുഗർ കാരമലായിട്ട് വരും. ലോ ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. വിശദമായിട്ട് നമ്മുടെ പ്ലം കേക്കിൻ്റെ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ അത് നോക്കിയാൽ മതി കേട്ടോ. എന്നിട്ട് നല്ല പോലെ അത് ബ്രൗൺ കളറായി വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിലേക്ക് ഒഴിച്ചത് 1/2 കപ്പ് തിളച്ച വെള്ളമായിരുന്നു. അതിന് പകരം അതിലേക്ക് 1/2 കപ്പ് റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടർ നമുക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് മെൽറ്റായിട്ട് വന്നോട്ടെ. ഇപ്പോൾ ബട്ടർ നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ട് അതിലേക്ക് 1/2 കപ്പ് വിപ്പിംഗ് ക്രീം ഒഴിച്ചു കൊടുക്കുക. അതും നന്നായിട്ട് ഒന്ന് മെൽറ്റായിട്ട് വന്നോട്ടെ. അതിനുശേഷം നമുക്ക് 1 ടീസ്പൂൺ ബട്ടർ സ്കോച്ചിൻ്റെ എസൻസ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതില്ലാന്നുണ്ടെങ്കിൽ വാനില എസൻസ് ഒഴിച്ചു കൊടുത്താലും മതി. ഇനി ഈ സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് ചൂടോടെ തന്നെ നമുക്കൊരു സ്ട്രെയിനറിലേക്ക് ഒന്ന് അരിച്ച് മാറ്റി വയ്ക്കുക. ഈ മെൽറ്റാവാത്ത വിപ്പിംഗ് ക്രീമും പിന്നെ ഷുഗർ സിറപ്പിൻ്റെ എന്തെങ്കിലുമൊക്കെ കട്ടകളുണ്ടെങ്കിൽ അതൊക്കെ അങ്ങോട്ട് നീങ്ങിപ്പോക്കോളും. അതിനുശേഷം ബദാം മിക്സ് കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം 1/2 തുള്ളി ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം മതി, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അതിനുശേഷം ഇപ്പോൾ ഈ സമയത്ത് നമുക്കിത് കാണുമ്പോൾ ലൂസായിട്ട് കാണുക, പക്ഷെ തണുത്ത് കഴിഞ്ഞ് ശരിക്കൊരു സോസിൻ്റെ പരിവായിക്കോളൂ കേട്ടോ. എന്നിട്ട് നമുക്കത് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ചട്ടി കേക്കിലേക്കുള്ള ചോക്ലേറ്റ് കേക്കിൻ്റെ റെസിപ്പി ഞാൻ ഇതിൽ കൂടെ ഇട്ടിട്ടില്ല കേട്ടോ. കാരണം അതിൻ്റെ റെസിപ്പി നമ്മൾ മുന്നേ ഇട്ടിട്ടുള്ളതാണ് ബേസിക് ചോക്ലേറ്റ് കേക്ക് എന്നുള്ള വീഡിയോയിൽ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ അത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ ഇതിൽ കൂടെ കാണിച്ചു കഴിഞ്ഞാൽ വീഡിയോ വല്ലാതെ ലെങ്ത്തി ആവുള്ളൂ. ഇനി നമുക്ക് കുറച്ച് ബിസ്ക്കറ്റ് വേണം. അതിനുവേണ്ടി ഞാൻ കുറച്ച് ബിസ്ക്കറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഡൈജസ്റ്റീവ് ബിസ്ക്കറ്റാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കാരണം ട്വിക്സ് ചോക്ലേറ്റിൻ്റെ ഉള്ളിൽ ബിസ്ക്കറ്റിൻ്റെ പൊടികളുണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു ഫീല് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ബിസ്ക്കറ്റ് ഉണ്ടാക്കിയതാണ്. ഇനി ഇതൊന്ന് പൊടിച്ചെടുക്കാം. മിക്സിയുടെ ഗ്രൈൻഡറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അതിന് ശേഷം ആവശ്യത്തിന് ബട്ടർ ഒഴിച്ചിട്ട് ടീസ്പൂൺ വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമുക്കിത് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ബിസ്ക്കറ്റിൻ്റെ എണ്ണം ഞാൻ പറയുന്നില്ല കേട്ടോ. കാരണം നമ്മൾ വാങ്ങിക്കുന്ന ബിസ്ക്കറ്റിൻ്റെ ആ ഒരു വലിപ്പമില്ല. എൻ്റെ കയ്യിൽ ചെറിയൊരു കുക്കി കട്ടറായിരുന്നു. അപ്പോൾ വലിയ വട്ടത്തിലുള്ളത് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പൊടിച്ചതിൻ്റെ ശേഷമുള്ള അളവ് പറയാം കേട്ടോ. 1/2 കപ്പ് ബിസ്ക്കറ്റിൻ്റെ പൊടിയാണ് കേട്ടോ ഇപ്പോൾ എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി ചട്ടി കേക്ക് സെറ്റ് ചെയ്യാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ടുള്ള ചട്ടി എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും അടുത്ത് തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മൺചട്ടിയിലേക്ക് ആദ്യം തന്നെ ബിസ്ക്കറ്റ് പൊടിച്ചിട്ട് നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ബട്ടറിൽ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഇട്ട് കൊടുക്കുക. അത് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് സെറ്റ് ചെയ്ത് എടുക്കട്ടെ. എത്രത്തോളം ബിസ്ക്കറ്റ് വേണം, കേക്ക് വേണം, അതിലുള്ള ഗാർണിഷ് എടുക്കുന്ന എന്തൊക്കെ ഐറ്റംസ് ആണ് അതൊക്കെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചെയ്താൽ മതി. എങ്ങനെ വേണമെങ്കിലും ചെയ്യാട്ടോ, എങ്ങനെ ചെയ്താലും ടേസ്റ്റ് തന്നെയാണ്. ഇപ്പോൾ ഫസ്റ്റ് ലെയർ നമ്മൾ ബിസ്ക്കറ്റിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ട് 1 ടീസ്പൂൺ വെച്ചിട്ട് ഒന്ന് ലെവൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അതിന് ശേഷം നമ്മൾ സാധാരണ ഒഴിക്കിയ ഷുഗർ സിറപ്പാണല്ലോ, അതിന് പകരമായിട്ട് ഞാൻ ട്രെസ്ലച്ചസിൻ്റെ മിൽക്കാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നമ്മൾ 3 ടൈപ്പായിട്ട് മിൽക്ക് എടുത്തില്ലേ ട്രെസ്ലച്ചസിൻ്റെ കേക്കിലുണ്ട് കേട്ടോ ആ റെസിപ്പി. അത് വേണമെന്നുണ്ടെങ്കിൽ അത് നോക്കിയാൽ മതി. എന്നിട്ട് നമുക്ക് ഈ ബിസ്ക്കറ്റിൻ്റെ പൊടിയുടെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. ബിസ്ക്കറ്റിൻ്റെ പൊടി നന്നായിട്ട് ഇങ്ങനെ അമർത്തി വെച്ചിട്ടൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഒന്നിങ്ങനെ ഇട്ട് കൊടുത്തിട്ടേ ഉള്ളൂ. ഈ മിൽക്ക് മിക്സ് ഞാൻ അത്യാവശ്യം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ കാണുമ്പോൾ നമുക്ക് അത്ര തോന്നില്ല, പക്ഷെ അത്യാവശ്യം ഉണ്ടെങ്കിൽ നമുക്കിത് ഇതിപ്പോൾ ഇന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നാളെയൊക്കെ കഴിക്കുമ്പോഴത്തേക്ക് ടേസ്റ്റ് കൂടുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഇന്ന് കഴിക്കില്ല, നാളെ എടുക്കുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത്യാവശ്യം ഒഴിച്ചിട്ടുണ്ട്. എന്നാലേ നമുക്ക് നല്ല ടേസ്റ്റിൽ കഴിക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇനി അടുത്ത ലെയറായിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചോക്ലേറ്റ് കേക്കാണ് കേട്ടോ. അത് ഞാൻ മിക്സിയുടെ ഗ്രൈൻഡറിലിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ലെയറാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ അങ്ങനെയും വെക്കാം, പക്ഷേ കൂടുതൽ കഴിക്കുമ്പോൾ ടേസ്റ്റ് കൂടുതൽ തോന്നുന്നത് ഇങ്ങനെ ചെയ്യുമ്പോഴാണ് കേട്ടോ. ആ ഒരു പൊടി പൊടിയായിട്ട് കിട്ടുമ്പോഴാണ് അതിനൊരു ടേസ്റ്റ് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടം അതിനനുസരിച്ച് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇനി നേരത്തെ ചെയ്ത പോലെ തന്നെ നമുക്ക് ഷുഗർ സിറപ്പിന് പകരമായിട്ട് ട്രെസ്ലച്ചസിൻ്റെ മിൽക്ക് എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് 1/4 കപ്പ് മാക്ടോപ്പിൻ്റെ വിപ്പിംഗ് ക്രീം എടുത്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തതിന് ശേഷം കുറച്ച് ചോക്ലേറ്റ് ബിസ്ക്കറ്റ് മിക്സിയുടെ ഗ്രൈൻഡറിൽ പൊടിച്ചിട്ട് അതും കൂടെ ഇതിൽ കൂടെ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് പൈപ്പിംഗ് ബാഗിലേക്ക് ആക്കിയതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ 2 കളറായിട്ട് കാണുന്നത് കേട്ടോ. പിന്നെ ഈ കേക്കിൽ ഞാൻ ഒരുപാട് ക്രീം എടുക്കുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് എത്രത്തോളം വേണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്താൽ മതി. ഇവിടെ ക്രീമിനോട് വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് മാത്രമേ ആക്കുന്നുള്ളൂ കേട്ടോ. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ബട്ടർ സ്കോച്ചിൻ്റെ സോസ് ഉണ്ടല്ലോ, അത് ഞാനൊരു സോസ് പാനിലേക്ക് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കത് ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കുകയും ചെയ്യാം. കുറേ നാളൊക്കെ ഇരിക്കും കേട്ടോ, കേടൊന്നും വരില്ല. നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് എത്രത്തോളം വേണമെന്നുണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഈ സോസിനോട് കുറച്ച് ഇഷ്ടം കൂടുതലുള്ളതുകൊണ്ട് തന്നെ ഞാനിത് അത്യാവശ്യം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വിപ്പിംഗ് ക്രീമിനോട് ഇവിടെ വലിയ താല്പര്യമില്ല.
പിന്നെ ബട്ടർ സ്കോച്ചിൻ്റെ സോസിന് കുറച്ച് ടേസ്റ്റും കൂടുതലാണ് കേട്ടോ. അത് അത്യാവശ്യം ഒഴിച്ചാലും നല്ല തന്നെയാണ്. ഇനി നമുക്ക് കുറച്ച് ടിക്സ് ഞാൻ എടുത്തിട്ട് നല്ലപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ അധികം കുഞ്ഞു കുഞ്ഞു പീസ് ആക്കണ്ട, ഇതേ ഒരു ലെവലിൽ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കേക്ക് കഴിക്കുമ്പോൾ ഇടയ്ക്ക് കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് അതിൻ്റെ മുകളിൽ കൂടെ നന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ ചെയ്ത അതേപോലെ തന്നെ വീണ്ടും ചെയ്യുക കേട്ടോ. ബിസ്ക്കറ്റിൻ്റെ പൊടി ഇട്ട് കൊടുക്കുക കുറച്ച്, എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് മിൽക്ക് മിക്സ് ഒഴിച്ച് കൊടുക്കുക, എന്നിട്ട് കുറച്ച് കേക്ക് മിക്സ് ഒഴിക്കുക. പിന്നെ നമ്മൾ ട്വിക്സിൻ്റെ ചോക്ലേറ്റ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ അതിട്ട് കൊടുക്കുക. അതേപോലെ തന്നെ എല്ലാം റിപ്പീറ്റ് ചെയ്യുക കേട്ടോ. ഇപ്പോൾ ഇതൊരു മൂന്ന് ലെയറായിട്ട് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. മൂന്ന് ലെയറിൽ നമ്മൾ നേരത്തെ ചെയ്ത അതേപോലെ തന്നെ എല്ലാം ചെയ്തു. മുകളിലത്തെ ലെയറായിട്ടുണ്ട്, അതിൻ്റെ മുകളിൽ കുറച്ച് മിൽക്ക് മിക്സ് ഒഴിച്ച് കൊടുത്തു. ഇനി ഇതൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കുക കേട്ടോ. വിപ്പിംഗ് ക്രീമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചെയ്താൽ മതി കേട്ടോ. അവിടെ വേണ്ടാത്തതുകൊണ്ടാണ് ഞാനിത് ഫുള്ളായിട്ട് കവർ ചെയ്യാത്തത്. നിങ്ങൾക്ക് തന്നെ വേണമെന്നുണ്ട് വെച്ചെങ്കിൽ മൊത്തത്തിലിത് നമ്മൾ സാധാരണ കേക്കൊക്കെ ക്രീം തേച്ചെടുക്കുമല്ലോ അതേപോലെ മൊത്തത്തിൽ തേച്ചെടുക്കുക കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ ഞാൻ നമ്മുടെ സോസ് ഉണ്ടല്ലോ ബട്ടർ സ്കോച്ചിൻ്റെ, അത് നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകൾക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ടിക്സിൻ്റെ പീസ് ഉണ്ടല്ലോ അതൊന്നുകൂടെ കൈ വെച്ചിട്ട് ഒന്ന് തിരുമ്മി പൊടിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ കേക്കിൻ്റെ സെൻറ്ററിലേക്ക് അതിട്ട് കൊടുക്കാം. ഇനി നമ്മൾ ടിക്സിൻ്റെ ചോക്ലേറ്റ് എടുത്തിട്ട് കുറച്ച് വലിയ പീസായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് വെച്ച് കൊടുക്കാം. ഇനി ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് റോൾ കുക്കീസ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഈ കേക്കിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് ഒന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ ലാസ്റ്റ് ഗാർണിഷിംഗ് ആയിട്ട് കുറച്ച് ചോക്ലേറ്റ് സിറപ്പും കുറച്ച് ബട്ടർ സ്കോച്ചിൻ്റെ സോസും കൂടിയിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കേക്ക് കാണാൻ നല്ല ഭംഗി ഉണ്ടാവും കേട്ടോ. അതിനുശേഷം ചെറുതായിട്ടൊന്ന് തണുപ്പിച്ച് കഴിച്ചാൽ മതി. ഇന്നത്തെ ഈ ഒരു ദിവസം ഞാൻ എടുക്കില്ല കേട്ടോ, പിറ്റേ ദിവസം മാത്രമേ എടുക്കുകയുള്ളൂ. എന്നാലേ നമുക്ക് കേക്ക് ശരിക്കും ഒന്ന് സെറ്റായി കിട്ടുള്ളൂ. ട്രസ്ലച്ചസ് കേക്ക് പോലെ തന്നെ ഒരു ദിവസം ഒന്ന് ഇരിക്കണം കേട്ടോ, എന്നാലാണ് എല്ലാം ഒന്ന് സോക്കായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നല്ല ടേസ്റ്റും ഉണ്ടാവും. അതിനുശേഷം നമുക്ക് സെർവ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ന്യൂ ഇയർ സ്പെഷ്യലായിട്ടുള്ള ട്വിക്സ് ചട്ടി കേക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് സെറ്റ് ചെയ്ത് എടുത്താൽ മതി. അപ്പോൾ ന്യൂ ഇയറിനൊക്കെ ഒരുപാട് കേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഒക്കെ കുറച്ച് ഭാഗം എടുത്താൽ മതി, ഒരുപാടൊന്നും വേണ്ടി വരില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.